KSRTC ബസ്സിലെ യാത്ര എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ്. പ്രത്യേക സന്തോഷമാണ്. ഞങ്ങളിപ്പോൾ അഴീക്കൽ പോവുകയാണ്. ദൃശ്യവിസ്മയം ഒരുക്കുന്ന അഴീക്കൽ ബീച്ചിന്റെ കാഴ്ചകൾ ബസ്സിന്റെ അകത്ത് നിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. ഫ്രഷ് ആയി പിടിച്ചോണ്ട് വന്ന മീൻ ലൈവായിട്ട് നമുക്ക് വേണ്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്ത മീനിന്റെ ഉള്ളിൽ നല്ല രീതിയിൽ മസാല പുരട്ടി, വെളിയിലും നന്നായിട്ട് മസാല പുരട്ടിയ ശേഷം ലൈവായിട്ട് തവാ ഫ്രൈ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പല്ലി തവാ ഫ്രൈയും പുന്നാരമീൻ തവാ ഫ്രൈയും. ചെമ്പല്ലി തവാ ഫ്രൈയിൽ നന്നായിട്ട് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തു, ശേഷം തവയിൽ നിന്ന് എടുത്തു. ദേ നമ്മുടെ ചെമ്പല്ലി തവാ ഫ്രൈ റെഡി. രുചികരമായ കൊഞ്ച് റോസ്റ്റും നല്ല എരിവുള്ള കണവാ റോസ്റ്റും, പിന്നെ നല്ല എരിവുള്ള മീൻകറിയുടെ കൂടെ ഈ തൂവെള്ള ചോറും പിന്നെ കപ്പയും ചേർത്ത് ഒരു പിടി പിടിച്ചാൽ വേറെ ലെവൽ. ഇതൊക്കെയാണ് ഓർഡർ ചെയ്ത ഐറ്റംസ്. ആ ചെമ്പല്ലി മീനിന്റെ സൈസ് കണ്ടോ, ഉഗ്രനല്ലേ. പുറത്ത് നന്നായി മുരിഞ്ഞ് അകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പല്ലി തവാ ഫ്രൈയുടെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. വൈബ്രന്റ് വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള രുചികൾ തേടിയുള്ള എൻ്റെ രുചിയാത്രയിൽ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലം, സ്വന്തം കൊല്ലത്തുള്ള അഴീക്കലിലുള്ള സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ്. അതായത് അതിമനോഹരമായിട്ട് ഇതാ നിങ്ങൾക്ക് ഞങ്ങളുടെ ബാക്കിൽ കാണാനായിട്ട് പറ്റും. ഇതാ സൂപ്പറായിട്ട്. എങ്ങനെയുണ്ട് അശ്വതി, എങ്ങനെയുണ്ട് ബീച്ച് ബാക്കിലെ? ഇതാ നല്ലൊരു ബീച്ചാണ്, അഴീക്കൽ ബീച്ചാണ് ബാക്കിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് ചേർന്നിട്ടുള്ള ഇതാ നമ്മുടെ ഈ ഒരു സാൻസ് ബേ എന്ന് പറഞ്ഞിട്ടുള്ള സീ ഫുഡ് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. സീ ഫുഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ കടലിലുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള രുചികളും കാഴ്ചകളൊക്കെ അകത്ത് കയറി കാണാം. എന്ത് പറയുന്നു അശ്വതി, എന്ത് പറയുന്നു? സെറ്റാണോ? ആക്റ്റീവ്, ഉഷാറായോ അകത്ത് കയറി കാണാനായിട്ട്? എങ്ങനെയാണ്, കുതിയാവുന്നുണ്ടോ കഴിക്കാനായിട്ട്? ആവുന്നുണ്ട്. അകത്ത് കയറി കണ്ടാലോ? അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് സാൻസ് ബേ റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡ്. അതിമനോഹരമായിട്ടുള്ള ദൃശ്യവിസ്മയം ഒരുക്കുന്ന കൊല്ലം അഴീക്കൽ ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. ലൊക്കേഷൻ കൊല്ലം അഴീക്കൽ കുരിശടി ജംഗ്ഷന് ശേഷം കുറച്ചിങ്ങോട്ട് നേരെ വരുമ്പോഴത്തേക്കും തൊട്ടടുത്തായിട്ടാണ്. പുന്നാര എന്ന് പറയുന്ന മീനാണ് അല്ലേ? അപ്പൊ നമ്മള് എന്താണ് ചേട്ടാ ചെയ്യാൻ പോകുന്നത്? തവാ ഫ്രൈ ചെയ്തിട്ട് തവാ ഫ്രൈ ചെയ്യാനാണ്. ഇങ്ങനെ കണ്ടിച്ചിട്ട് നേരെയാണല്ലേ ചേട്ടാ കണ്ടിക്കുന്നത്? ഓ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടിച്ചിട്ട് വേസ്റ്റ് ഭാഗങ്ങൾ വരുന്നതൊക്കെ എടുത്ത് കളയും. എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഇത് വര ചെയ്ത് മണ്ടയ്ക്കും. ഓ കറക്റ്റ് ആയിട്ട് മേളിൽ വരണം അല്ലേ ആ വര? ഈ ബ്ലാക്ക് കറുത്ത കളറിലുള്ളതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് തിരിച്ചിട്ടിട്ടാണ് നമ്മൾ തവാ ഫ്രൈ ചെയ്യുന്നത്. ഇതിങ്ങനെ വരയും മസാല പിടിക്കാൻ, മസാല കറക്റ്റ് ആയിട്ട് ആ പരുവത്തിന് അതിനകത്ത് ആവാൻ വേണ്ടി. അതെ അതെ അതെ. ഇതെന്താണ് ചേട്ടാ ഇപ്പൊ ചെയ്യുന്നത്? ഇത് ഏത് മീനാണ്? ഇത് ചെമ്പല്ലി മീനാണ്. തവാ ഫ്രൈ അല്ലേ ചേട്ടാ? തവാ ഫ്രൈ ആണ്. അതും ചേട്ടൻ ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്തതാണ് അല്ലേ? അപ്പൊ ചെമ്പല്ലി മീനിന്റെ തവാ ഫ്രൈ ആണ് ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്ര മിനിറ്റ് എടുക്കും ചേട്ടാ തയ്യാറാവാൻ? 20 മിനിറ്റ് ആവും. 20 മിനിറ്റിന്റെ ഉള്ളിൽ തയ്യാറാവും. നമ്മൾ നേരത്തെ കണ്ട ആ മീൻ കട്ട് ചെയ്ത് വെച്ച മീനിനകത്ത് നല്ല രീതിയിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് അകത്തൊക്കെ തേക്കുന്നത്. അപ്പൊ ആ കട്ട് ചെയ്യുന്നതിന്റെ മെയിൻ ഒരു കാരണം അതിന്റെ അകത്ത് ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കഴിക്കുമ്പോഴത്തേക്കും. അപ്പൊ ആ മീൻ തവയിൽ വെച്ച് കഴിഞ്ഞു തവാ ഫ്രൈ ചെയ്യാൻ വേണ്ടി. ഇത് ഞണ്ട് റോസ്റ്റ് ആണ്. ഓ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് ഐറ്റം ആണ്. അപ്പൊ റെഡി ആക്കി കൊടുക്കുന്നതാണ്. ഓ ഫ്രഷ് ആയിട്ട് നമ്മൾ ലൈവ് ആയിട്ട് കൊണ്ടുവരുന്ന ഞണ്ട് ഉപയോഗിച്ചിട്ടാണ്. അതെ, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ ഞണ്ടിന്റെ സൈസൊക്കെ നിങ്ങളൊന്ന് കാണണം, വലിയ സൈസാണ് കാണുമ്പോഴത്തേക്കും. ഇതിപ്പോ എത്ര കിലോ ആണ് ചേട്ടാ? അത്രയും വെയിറ്റ് വരും. പിന്നെ ഇത് എന്താണ്? കണവ റോസ്റ്റ് ആണ്. കണവ പിന്നെ ഇത് കൊഞ്ച് റോസ്റ്റ് ആണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ചട്ടിച്ചോറാണോ? സീ ഫുഡ് ചട്ടിച്ചോറാണ്. രണ്ട് ഐറ്റം ഉണ്ട്. അപ്പോ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ കാണിക്കാൻ പോകുന്ന ഏത് ചട്ടിച്ചോറാണ്? സീ ഫുഡിന് രണ്ട് ടൈപ്പ് ചട്ടിച്ചോറുണ്ട്. ഒരെണ്ണം സീ ഫുഡും മറ്റേത് മിക്സ്ഡ് ആണ്. മിക്സ്ഡ് എന്ന് വരുമ്പോൾ ഓ അതിനകത്ത് സീ ഫുഡും, ഇതില് സീ ഫുഡ് ചട്ടിച്ചോറിനകത്ത് സീ ഫുഡ് മാത്രമേ വരൂ. മിക്സ്ഡ് വരുമ്പോഴത്തേക്ക് രണ്ടും ചിക്കനും ബീഫും ഒക്കെ വരും.
സീ ഫുഡ് ചട്ടിച്ചോറാണ്. അപ്പൊ എന്തൊക്കെ വിഭവങ്ങളാണ് ചേട്ടാ ഇതിലുള്ളത്? കൊഞ്ച് റോസ്റ്റ് ഉണ്ട്, കൊഞ്ച് റോസ്റ്റ് ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്, കക്ക റോസ്റ്റ് ഉണ്ട്, കക്ക റോസ്റ്റ് ഉണ്ട്, മീൻ പീര ഉണ്ട്, മീൻ പീര ഉണ്ട്, കൊഞ്ച് കറി ഉണ്ട്, കൊഞ്ച് കറിയുണ്ട്, കൊഞ്ച് കറി, പിന്നെ നമ്മൾ ചമ്മന്തിപ്പൊടി, കൊഞ്ച് ചെമ്മീൻ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ട്, അതൊരു വെറൈറ്റി ആണ്. രണ്ട് ഫ്രൈ, രണ്ട് ഫ്രൈ ഉണ്ട്, മീൻ വറുത്തത്, മീൻ വറുത്തത്, പിന്നെ ഓംലെറ്റ്, ഓംലെറ്റ്, കപ്പ, കപ്പ, മീൻ കറി, ചൂരക്കറിയാണ്, ചൂര മീൻ കറിയാണ്, പിന്നെ രണ്ട് മൂന്ന് മീൽസിന്റെ വെജിറ്റബിൾ ഉണ്ട്, മൂന്ന് വെജിറ്റബിൾ മീൽസിന് ആവശ്യമുള്ള രണ്ട് മൂന്ന് വെജിറ്റേറിയൻ കറികളും. അപ്പൊ നമുക്ക് ഈ സീ ഫുഡ് ചട്ടിച്ചോറിൽ മൊത്തം എത്ര കറികളാണ്? കൂടുതൽ കാണുമെങ്കിലും മിനിമം നമുക്ക് ഏറ്റവും 12 അല്ലെങ്കിൽ അതിന്റെ കൂടുതൽ ഉണ്ടെങ്കിലേ വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ മിക്സഡ് ചട്ടിച്ചോറ് ആണെങ്കിലോ ചേട്ടാ, അങ്ങനത്തെ ബാക്കി എല്ലാ വ്യത്യസ്ത തരത്തിലുള്ള വിഭവങ്ങളും കാണും. അപ്പൊ ചേട്ടാ ബാക്കി വിഭവങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടു പോവാം. അപ്പോ ഇവിടെ ഇപ്പോ കക്കത്തോരനാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ ഈ കക്കത്തോരൻ തയ്യാറാവാൻ എത്ര മിനിറ്റ് എടുക്കും നമുക്ക്? 15 മിനിറ്റ്. ഈ തൂവെള്ള ചോറ് കാണുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഓടി വരുന്ന മീൻകറിയാണല്ലേ. അപ്പോൾ ഈ തൂവെള്ള ചോറിൻ്റെ കൂടെ നല്ല എരിവുള്ളൊരു മീൻകറി കിട്ടിയാൽ എങ്ങനെയിരിക്കും? ഇത് രണ്ടും ചേർത്തൊരു പിടി പിടിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് വേണം? ആ മാതിരി ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു അടിപൊളി കോംബോ അല്ലേ. ഇനി അതും പോരെങ്കിൽ മീൻകറിയുടെ അവസാന വാക്കെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന കപ്പ, നല്ല ചൂട് ചൂടായിട്ട് സോഫ്റ്റ് സോഫ്റ്റ് കപ്പ ഇവിടെ ലഭ്യമാണ്. ആദ്യമേ നമ്മൾ മസാല പൊക്കി ഏതൊക്കെ മസാല ചേട്ടാ? മീൻ ചാറ് ചേർത്തിട്ടുള്ളതുണ്ട്. ഓ, അതിന് മേളിൽ ചേർക്കുന്ന ഒരു ഗ്രേവി, പെപ്പർ ഇട്ടല്ലേ മുകളിൽ, ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിട്ടാണ് നമ്മളിന്ന് ചേട്ടാ ഇപ്പൊ ചേർക്കുന്നത്. ഓ, ചില്ലി ഫ്ലേക്സും കൂടെ. അതെ, നല്ല എരിവാണ്. അപ്പൊ എരിവ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഓക്കെ, ഇതിപ്പോ തയ്യാറാവാറായി അല്ലേ ചേട്ടാ? ഒരു 2 മിനിറ്റും കൂടെ, 2 മിനിറ്റ്. അപ്പൊ ഈ മീനോ ചേട്ടാ? ഓ, ഇതും ഇതുപോലെ തിരിച്ചിട്ടിട്ട് റെഡിയായി വരണം, മറ്റേത് റെഡിയാവാറായി. എല്ലാ വിഭവങ്ങളും ഇവിടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണല്ലേ ചേട്ടാ ചെയ്യുന്നത്? അതെ, യാതൊരുവിധ അല്ലാതെ ഓയിലൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. തീർച്ചയായിട്ടും വരുന്നവരുടെ ആരോഗ്യം കൂടെ കണക്കിലെടുത്തിട്ടാണ് ചെയ്യുന്നത്. മീനിന്റെ തവ ഫ്രൈ റെഡിയായി. ഇതെടുക്കുന്ന തവയിൽ നിന്ന് എടുക്കുന്ന ലൈവായിട്ട് ചൂടോടുകൂടി എടുക്കുന്നതാണ്. ഇനി ഗാർണിഷിംഗ് ഉണ്ടോ ചേട്ടാ? ഇതിന് മുകളിൽ ഗാർണിഷിംഗ് വരും. അപ്പൊ നമ്മുടെ ചെമ്പല്ലി തവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവുന്നില്ല ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യാൻ? ബിരിയാണി മസാല ഒക്കെ ചേർത്തിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ആണ്, ബീഫ് കറിയാണ്. ആ ആവി പറക്കുമ്പോ തന്നെ നിങ്ങൾ കാണുമ്പോ മനസ്സിലാവും, എല്ലാം ചൂട് ചൂടായിട്ടാണ്, ലൈവായിട്ട്. നല്ല ശാന്ത സുന്ദരമായിട്ടുള്ള നീലക്കടലിന്റെ തൊട്ടടുത്ത് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ആ തണുത്ത കാറ്റും വീശുമ്പോഴത്തേക്കും നല്ല ഉഗ്രൻ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വെളിയിലുള്ള ഡൈനിങ് സ്പേസ് പുറത്തിരുന്ന് കഴിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് അകത്തിരുന്ന് ഫുഡ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ ഒരു തനി നാടൻ സ്റ്റൈലില് ഒരു കുടില് പോലെ കെട്ടിവെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത വിഭവങ്ങൾ: ചെമ്പല്ലി തവ ഫ്രൈ, രണ്ട് റോസ്റ്റ്, കൊഞ്ച് റോസ്റ്റ്, കണവ റോസ്റ്റ്, പിന്നെ നമ്മൾ മലയാളികളുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ചൂട് ചൂടായിട്ട് എരിവുള്ള മീൻകറിയുടെ കൂടെ നല്ല തൂവെള്ള ചോറും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്കൊരു പിടി പിടിച്ച് നോക്കാം അല്ലേ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആദ്യമായിട്ട് ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയത് രണ്ട് റോസ്റ്റാണ്. രണ്ടൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തെ ആ മീറ്റൊക്കെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ പുറത്തുള്ള ഗ്രേവിയൊക്കെ നല്ല എരിവുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വന്ന് ട്രൈ ആവുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ രണ്ട് റോസ്റ്റ്. പിന്നെ ട്രൈ ചെയ്തത് ചെമ്പല്ലി തവ ഫ്രൈ ആണ്. തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ചെമ്പല്ലി തവ ഫ്രൈ. പുറത്ത് നല്ല മുരിഞ്ഞ, അകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്രഷ് ആയിട്ടുള്ള മീറ്റ് ആയിരുന്നു. പിന്നെ അത് കൂടാതെ അതിൻ്റെ മുകളിൽ ഈ നാരങ്ങ നീര് പിഴിഞ്ഞ് പിന്നെ സവാളയും എല്ലാം ചേർത്ത് ഒരു പിടി പിടിച്ചപ്പോഴത്തേക്കും എൻ്റെ അമ്മോ വേറെ ലെവൽ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങളിവിടെ വന്നാൽ ട്രൈ ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ചില്ലി ഫ്ലേക്സ് ആണ്. അതുകൊണ്ട് തന്നെ എരിവ് നല്ല രീതിയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ഇവിടുത്തെ ഈ ഒരു ചെമ്പല്ലി തവ ഫ്രൈ.
അടുത്തതായിട്ട് ട്രൈ ചെയ്യാൻ നോക്കിയത് കൊഞ്ച് റോസ്റ്റാണ്. കൊഞ്ചൊക്കെ നല്ല രീതിയിൽ കുക്ക്ഡായിരുന്നു, എരിവുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ ആണല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കൊഞ്ച് റോസ്റ്റൊക്കെ ട്രൈ ചെയ്ത് നോക്കേണ്ടത്. പക്ഷെ അല്ലാതെ വെറുതെ കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അടുത്തതായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് കണവ റോസ്റ്റാണ്. നേരത്തെ ട്രൈ ചെയ്ത കൊഞ്ച് റോസ്റ്റിനെ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു കണവ റോസ്റ്റിന് നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സ്പൈസ് ടോളറൻസ് ഉള്ളവർക്കായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കണവ റോസ്റ്റും നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു. കണവയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്രഷ് ആയിട്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. ഈ ചെമ്പല്ലി തവാ ഫ്രൈയിൽ വരുന്ന ആ ചെമ്പല്ലി വലിയ സൈസാണ്, ഏകദേശം 1 കിലോ അടുപ്പിച്ചുണ്ട്. എങ്ങനെയുണ്ട് അശ്വതി, മീനിന്റെ സൈസ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി, സൂപ്പർ അല്ലേ? ഹാപ്പി ആയോ? ഇഷ്ടമാണോ ഈ ചെമ്പല്ലി തവാ ഫ്രൈ ഒക്കെ അശ്വതിക്ക്? അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഒരു വലിയ പീസ് ചെമ്പല്ലി തവാ ഫ്രൈയുടെ കൂടെ ഈ ഒരു സവാളയും വെച്ച് ഒരു പിടി പിടിച്ച് നോക്കാം. നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ ഇത് വന്ന് ട്രൈ ചെയ്യാനായിട്ട്? എങ്ങനെയുണ്ട് അശ്വതി, ചെമ്പല്ലി തവാ ഫ്രൈയുടെ ടേസ്റ്റ്? സൂപ്പർ ആണ്. നന്നായിട്ട് സോഫ്റ്റ് ആണോ? ഫിഷൊക്കെ നല്ല സോഫ്റ്റ് ആണോ? നല്ല കുക്ക്ഡ് ആയിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ട്? ആ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് അശ്വതി. അടിപൊളി ടേസ്റ്റ് ആണ്. മസാലയൊക്കെ കറക്റ്റ് ആയിട്ട്, ജസ്റ്റ് ചോറില്ലാതെ ആ ചില്ലി ഫ്ലേക്സ് ഒക്കെ നന്നായിട്ടുണ്ട്. ഇപ്പൊ ചോറിന്റെ കൂടെ അല്ലാതെ തന്നെ കഴിച്ചു നോക്കിയപ്പോഴും നല്ല ഉഗ്രൻ ടേസ്റ്റ് ആണ് അല്ലേ? സൂപ്പർ ടേസ്റ്റ് ആണ്. ഫ്രഷ് ആയിട്ട് തോന്നിയോ അശ്വതിക്ക്? പിന്നെന്താണ് ഫ്ലേവർ? എന്താണ് ആ ചില്ലി ഫ്ലേക്സ് ഒക്കെ നല്ല സ്പൈ? ചില്ലി ഫ്ലേക്സ് ഒരുപാട് ഇഷ്ടമായി. മസാലയൊക്കെയോ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് അല്ലേ? ചൂടുണ്ടോ? നല്ല ചൂടുണ്ടോ? നല്ല ടേസ്റ്റി ആണ് അല്ലേ? റെക്കമെൻഡ് ചെയ്യുമോ അശ്വതി ഇവിടെ വന്നു കഴിഞ്ഞാൽ? മസ്റ്റ് ട്രൈ ആണല്ലേ ഈ ഒരു ഐറ്റം, ഈ ഒരു ചെമ്പല്ലി തവാ ഫ്രൈ. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു പിടി പിടിച്ച് നോക്കിയാലോ. റെഡി ആണോ? റെഡി ആണ്. അടുത്തതായിട്ട് നല്ല എരിവുള്ള ചൂട് ചൂട് കേരച്ചൂര മീൻ കറി ഈ ചോറുമായിട്ട് നമുക്കൊന്ന് പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനി കൊഞ്ച് റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. അടുത്തതായിട്ട് കണവ റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മനസ്സറിന് സ്നേഹത്തോടെ യാതൊരു മായവും ചേർക്കാതെ നല്ല ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ഈ സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ വന്ന് ട്രൈ ചെയ്ത വിഭവങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വന്നിട്ട് ഫുഡ് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഈ സാൻസ് ബേ റെസ്റ്റോറൻറ്റിൽ, സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അശ്വതി എന്തൊക്കെയാണ് ട്രൈ ചെയ്തത്? ഫസ്റ്റ് ട്രൈ ചെയ്തത് ഈ ചെമ്പല്ലി തവാ ഫ്രൈ ആണ്. പിന്നെ എന്താണ് ട്രൈ ചെയ്തത്? കണവ റോസ്റ്റ് ട്രൈ ചെയ്തു. പിന്നെ കൊഞ്ച് റോസ്റ്റ് ട്രൈ ചെയ്തു. കേരച്ചൂര മീനിൻ്റെ കറി ട്രൈ ചെയ്തു. പിന്നെ നമ്മുടെ ഈ ഒരു രണ്ട് റോസ്റ്റും ട്രൈ ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു അശ്വതി ടേസ്റ്റ്? എല്ലാ ഫുഡിൻ്റെയും അടിപൊളിയാണ്, കിടിക്കാച്ചി ടേസ്റ്റ് ആണ്, വേറെ ലെവലാന്ന് പറയുമോ? ഉഗ്രൻ ടേസ്റ്റ് ആണ്. ഇപ്പൊ നമ്മള് ഈ ഒരു ചെമ്പല്ലി തവാ ഫ്രൈ പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ടേസ്റ്റ്? ഹൈലൈറ്റ് ഐറ്റം നമ്മുടെ ചെമ്പല്ലി തവാ ഫ്രൈ ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു അശ്വതി ടേസ്റ്റ്? ഫസ്റ്റ് ടൈം അശ്വതിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിഷിന്റെ തവാ ഫ്രൈ ട്രൈ ചെയ്യുന്നത്. ആ ഫിഷൊക്കെ നന്നായിട്ട് കുക്കായിരുന്നോ?
ചില്ലി ഫ്ലേക്സ് ഒക്കെ കേട്ടിട്ട് നല്ല മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരുന്നു അശ്വതി. അതിൽ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു അല്ലേ? ചോറിൻ്റെ കൂടെ ആ ഒരു തവ ഫ്രൈ ടേസ്റ്റ് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഫിഷിൻ്റെ വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ ഈ ഒരു നണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു അശ്വതി? ആ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നണ്ടിൻ്റെ ആ ഫ്ലഷൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു അല്ലേ? എന്തായാലും വന്നാൽ ട്രൈ ചെയ്യാനായിട്ട് പറയുമോ? പിന്നെ നമ്മുടെ ഈ ഒരു കൊഞ്ച് റോസ്റ്റും കണവ റോസ്റ്റും എങ്ങനെ ഉണ്ടായിരുന്നു അശ്വതി? കണവ റോസ്റ്റ് നല്ല സ്പൈസിയാണ്, നല്ല എരിവുണ്ട് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും അല്ലേ? അത്രയും എരിവ് ഇഷ്ടമല്ലെങ്കിൽ പോലും അവർക്ക് ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണ്. ഏതാണ് അശ്വതി ഇപ്പോൾ പറഞ്ഞ ഏതാണ്? കണവ റോസ്റ്റാണ്. നല്ല സ്പൈസി ആയിട്ടുള്ളത്. വേറെ എന്തെങ്കിലും ഫ്ലേവർ തോന്നിയോ? കുരുമുളക് ഇട്ടിട്ട് നല്ല കടിക്കാനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ ഒക്കെ പിടിച്ചു പിടിച്ചപ്പോൾ ഒരു വേറെ ലെവലായിരുന്നോ? ഉഗ്രനായിരുന്നു, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ മറ്റേ ഈ ഒരു കൊഞ്ച് റോസ്റ്റ് എങ്ങനെ ഉണ്ട് അശ്വതി? നല്ല ടേസ്റ്റ് ഉണ്ട്. കൊഞ്ചൊക്കെ നന്നായിട്ട് കുക്കായിരുന്നോ? നന്നായിട്ട് എല്ലാ ഡിഷും. ഈ ട്രൈ ചെയ്ത് നോക്കിയ ഡിഷസിൽ എന്ത് ഫേവറേറ്റ് എന്ന് ഏതെങ്കിലും പറയുമോ അശ്വതി? ഇതാണ് ചെമ്പല്ലി തവ ഫ്രൈ ആണ് നമ്മുടെ താരം അല്ലേ? നമ്മുടെ താരം എന്ന് പറയുന്നത് അതാണ്, അടിപൊളി ടേസ്റ്റാണ്. ബാക്കി വിഭവങ്ങളൊക്കെ ആണെങ്കിലോ എല്ലാം ഒന്നിക്കൊന്ന് ഒരേ ലെവലാണ് അല്ലേ? ടെന്നിലാണെങ്കിലോ ഗ്യാരണ്ടി, അശ്വതിയുടെ ഗ്യാരണ്ടിയോ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് അശ്വതി നമ്മുടെ ഈ ഒരു സാൻസ് ബേ സീ ഫുഡ് റെസ്റ്റോറൻറ്റിലെ ഈ വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എൻജോയ് ചെയ്തോ അശ്വതി? എൻജോയ് ചെയ്തോ? എങ്ങനെയുണ്ട്? ഇതാ വൈബാണ് നമ്മുടെ ഈ അഴീക്കൽ ബീച്ച് എന്ന് പറയുമ്പോഴേ ഇതായി നേരെ കാണുന്നതാണ് അഴീക്കൽ ബീച്ച്. അതിൻ്റെ തൊട്ടടുത്തിരുന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു വൈബ് അശ്വതിക്ക്? അടിപൊളി വൈബായിരുന്നു. ഈ സീ ഫുഡൊക്കെ ഇഷ്ടമായോ? നന്നായിട്ട് ഇഷ്ടമായി. എന്താണ് ഈ ഇതിനെ കുറിച്ചൊന്ന് പറയാനുള്ളത്? അതിമനോഹരമായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് നല്ല തണുത്ത കാറ്റൊക്കെ വീശിയിട്ട് ഫുഡ് ഒരു പ്രത്യേക വൈബാണ് അല്ലേ? അപ്പോൾ ഈ തീർച്ചയായിട്ടും അശ്വതി പറയുമോ നമ്മൾ ഈ ഒരു ഏരിയയിൽ അഴീക്കൽ, കൊല്ലം അഴീക്കൽ ബീച്ചിൻ്റെ അടുത്തൊക്കെ വരുന്നവർ എന്തായാലും മസ്റ്റായിട്ട് വന്നിട്ട് ഫുഡ് ട്രൈ ചെയ്യണമെന്ന് പറയുമോ? വൈബ് എങ്ങനെ ഉണ്ടായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. കാരണം ചേട്ടാ എന്താണ് ചേട്ടൻ ഇന്ന് എന്താണ് ട്രൈ ചെയ്തത് ഇവിടെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട്? ഓ അദ്ദേഹമാണ് ചേട്ടനെ ഇങ്ങോട്ട് പരിചയപ്പെടുത്തി കൊണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ്? ഞണ്ട് വേറെ ലെവലാണ്, അടിപൊളിയാണ്. പിന്നെ വേറെ എന്തൊക്കെയാ ചേട്ടൻ ട്രൈ ചെയ്തു? കക്ക ഫ്രൈ, ബീഫ് ഒക്കെ ട്രൈ ചെയ്തു. ബീഫ് സൂപ്പർ ആണ്. ചേട്ടന് ബീഫ് ഒരുപാട് ഇഷ്ടമായി അല്ലേ? വേറെന്തെങ്കിലും ട്രൈ ചെയ്തിരുന്നോ ചേട്ടൻ? ഓ കണവയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ദുബായ് ജ്യൂസ് ചെലവാണ്, അടിച്ചു കയറി വന്നാണ്. അതെന്തായാലും ചേട്ടൻ പറഞ്ഞത് കാര്യമായി, തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത എല്ലാ വിഭവങ്ങളും എല്ലാം അടിപൊളിയാണ്. തീർച്ചയായിട്ടും ചേട്ടൻ പറയുമോ നമ്മുടെ ഇവിടെ വരുന്ന പ്രേക്ഷകർ ഇത് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് സീ ഫുഡ് ട്രൈ ചെയ്യണമെന്ന്? ഒന്നുമില്ല അല്ലേ ചേട്ടാ, നല്ല ഉഗ്രൻ ഫുഡാണ്. എങ്ങനെയുണ്ട് ചേട്ടാ, ഫ്രഷ് ആണോ ഫുഡൊക്കെ? നല്ല വിശന്ന് വന്ന സമയത്താണ് ചേട്ടൻ ഇവിടെ വന്ന് കഴിച്ചത്. അപ്പോൾ സൂപ്പറാണ്, ഫ്രഷ് ആണല്ലേ ചേട്ടാ? ഫസ്റ്റ് ടൈമാണ്. ഫുഡെല്ലാം സൂപ്പർ ആയിരുന്നു. ചേട്ടന് ഫേവറേറ്റ് എന്തെങ്കിലും ഉണ്ടോ അതോ എല്ലാം ഇഷ്ടപ്പെട്ടോ? ഒരുപോലെ ഇഷ്ടമായി. അപ്പോൾ ആംബിയൻസ് സൂപ്പറാണ്. അതെ തീർച്ചയായിട്ടും ചേട്ടാ, പിന്നെ അത് അതൊരു പ്രത്യേക സന്തോഷമാണ് ചേട്ടാ, കടൽ തീരത്തിരുന്ന് ഈ ഫുഡൊക്കെ എൻജോയ് ചെയ്യുന്ന. ഓക്കെ ചേട്ടാ, എന്തായാലും ചേട്ടൻ പറയുന്നോ, റിവ്യൂ പറയുന്നോ ചേട്ടൻ പറയുന്നോ? പറയുന്നോ ചേട്ടൻ പറയുന്നോ? എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്? എങ്ങനെയുണ്ട് ടേസ്റ്റ്? വരുന്നതാണ് ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡെല്ലാം. അത് അതുകൊണ്ടാണ്, ഇത്രയും നല്ല ഫുഡായതുകൊണ്ടാണ് ചേട്ടൻ ഫ്രണ്ട്സിനെയും കൂടെ വിളിച്ചത്. ഓക്കെ ചേട്ടാ, എന്തായാലും താങ്ക് യു സോ മച്ച് റിവ്യൂവറിന്, താങ്ക്സ് എ ലോട്ട്, താങ്ക് യു. ഇപ്പോൾ സമയം കൃത്യം ഉച്ചയ്ക്ക് 12:30 ആയി. ഈ ഒരു സമയത്ത് തന്നെ ഇത്രയും അധികം തിരക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ ഫുഡ് അത്രയും അധികം ടേസ്റ്റി ആണെന്നും നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. കാരണം ചേട്ടാ പേരെന്താണ് ചേട്ടൻ്റെ? ജോസ്. ചേട്ടനാണോ ഇവിടുത്തെ മെയിൻ ഷെഫ്? എത്ര വർഷമായിട്ട് ചേട്ടൻ ഇവിടുത്തെ മെയിൻ ഷെഫാണ്? രണ്ടര കൊല്ലം തൊട്ട്, തുടക്കം തൊട്ടേ ചേട്ടനുണ്ട് അല്ലേ? ഓ ജോസ് ചേട്ടനെ അപ്പം തൊട്ടേ ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ചേട്ടാ നമ്മുടെ ഇവിടുത്തെ ഒരു സാൻസ് ബേ സീ ഫുഡ് റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ വെറൈറ്റി ഐറ്റംസ്?
സീ ഫുഡ് സ്പെഷ്യാലിറ്റി ആണ് നമുക്ക്. അതെ, അന്നന്ന് ദിവസം നമ്മൾ ഫ്രഷ് ആയിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന മീൻ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് സെലക്ട് ചെയ്യാം, അത് തീർച്ചയായിട്ടും ഒരു വെറൈറ്റി ആണ്. അതെ, ഓ അങ്ങനെയും ഉണ്ടല്ലേ ചേട്ടാ. യൂറോപ്യൻ ഫോറിനേഴ്സ് വരുമ്പോ അവർക്ക് യൂറോപ്യൻ മസാല ഉണ്ട്. ആദ്യത്തെ രണ്ട് ഏതാണ് ചേട്ടൻ പറഞ്ഞത്? ഗ്രീൻ മസാല, റെഡ്. ഓ ഗ്രീൻ, റെഡ്, പിന്നെ യൂറോപ്യൻ. ഓ ഓ, ഈ നമ്മുടെ അല്ലാതെ ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോ അവരുടെ രീതിയിൽ, ഓ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യും. അപ്പോ ചേട്ടാ എന്തൊക്കെയാണ് സീ ഫുഡിൽ നമുക്ക് ഇവിടെ വരുന്ന മെയിൻ ഹൈലൈറ്റ് ഐറ്റംസ്? കൊഞ്ചുണ്ട്, കണവയുണ്ട്, ഞണ്ടുണ്ട്, മീനിന്റെ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ ചെമ്പല്ലി, പൊന്നാര, കരിമീനൊക്കെ കാളാഞ്ചി, കരിമീൻ, പൊന്നാര, അങ്ങനെയൊക്കെ വെറൈറ്റി മീനുകളുണ്ട്. ലോബ്സ്റ്റർ ഉണ്ട്, ടൈഗർ പ്രോൺസ്. ടൈഗർ പ്രോൺസ് എന്ന് പറഞ്ഞാൽ വലിയ പ്രോൺസ് അല്ലേ ചേട്ടാ? ഓർഡർ അനുസരിച്ചിട്ട്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ചേട്ടൻ ഈ പറഞ്ഞ സീ ഫുഡൊക്കെ എപ്പോ വന്നാലും നമുക്ക് ഇവിടെ കിട്ടും. എത്ര മണി തൊട്ട് എത്ര മണി വരെ ആണ് ചേട്ടാ? ഓ രാത്രി, ഓ ഓ രാവിലെ എത്ര മണി തൊട്ടാണ് ചേട്ടാ? 12:30. രാവിലെ 12:30 തൊട്ട് രാത്രി 10 വരെ നമ്മുടെ കടയുടെ ടൈം. അപ്പൊ ഞായറാഴ്ച ദിവസമൊക്കെ ഉണ്ടോ ചേട്ടാ? ഞായറാഴ്ച ദിവസവും ഉണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് സീ ഫുഡിനകത്ത് മീൽസ് ഒക്കെ വരും, മീൽസ് ഉണ്ട്. പിന്നെ അല്ലാതെ ചട്ടിച്ചോറൊക്കെ ഉണ്ടോ ചേട്ടാ? ചട്ടിച്ചോറിന്റെ വെറൈറ്റി ഉണ്ട്. അത് ഒരെണ്ണം സീ ഫുഡിന്റെ ചട്ടിച്ചോറാണ്, പിന്നെ മറ്റേത് മിക്സ്ഡ് ആയിട്ടുള്ള ചട്ടിച്ചോറാണ്. ഓക്കെ, അപ്പൊ ഈ ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ ചേട്ടാ? എല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും പറയും അല്ലേ ചേട്ടൻ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട്, ഇവിടെ വന്നിട്ട് മസ്റ്റായിട്ട് ഫസ്റ്റ് ഫ്രഷ് ആയിട്ടുള്ള സീ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇവിടെ വന്നിട്ട് ഈ വ്യത്യസ്ത രുചികളൊക്കെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ ചേട്ടാ, താങ്ക് യു, താങ്ക്സ് അ ലോട്ട്, താങ്ക് യു. ശാന്തസുന്ദരമായ നീലക്കടലിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നല്ല വിഭവ സമൃദ്ധമായിട്ടുള്ള കടൽ വിഭവങ്ങളുടെ രുചികളൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല കൊല്ലം അഴീക്കലിലുള്ള ഈ ഒരു സാൻസ് ബേ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. നല്ല ഉഗ്രൻ ഫുഡും ബെസ്റ്റ് ആംബിയൻസും ഇതെല്ലാം ചേർന്നൊരു കിടിലൻ സ്പോട്ട് തന്നെയായിരുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്, ടേക്ക് കെയർ, ബൈ. ഓൾസോ സ്റ്റേ ട്യൂൺ ഫോർ മോർ.